ഉണ്ടാ ഇത് അവിടെ എത്തുമ്പോഴത്തേക്കും സംഭവം ക്വാളിറ്റി കുറയും. ഇത് ശരിക്കും സ്റ്റോൺ വർക്കൊന്നുമല്ല, ഇത് വളരെയധികം മോശമായ പരിപാടിയായിപ്പോയി. ഇത് ചെയ്തത് ആരാണെങ്കിലും ഇത്രയും അധികം മോശമായ പരിപാടിയാണ് പോയി. എന്താ പറയുക, റബ്ബർ ഷീറ്റ് പൊളിക്കണോ അല്ലെങ്കിൽ ഇങ്ങനെ പൊളിച്ചെടുക്കണ ഈ സാധനം എനിക്ക് മനസ്സിലാകില്ല. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണതെന്ന് തോന്നുള്ളൂ. പ്രവാസിയാണല്ലോ, ആ ഒരു വരുമാനത്തിൻ്റെ ചെറിയൊരു പങ്കാണ് അവരുടെ വീട് മോഡിഫിക്കേഷന് വേണ്ടി അവർ എടുക്കുന്നത്. ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സൈൻ ടെക് ഡിസൈനിങ് വേൾഡ്സ്. ഇന്ന് നമ്മളൊരു തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വർക്ക് ചെയ്യാൻ വന്നതാണ്. വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ വിഷമമുണ്ടാകുന്ന ഒരു പരിപാടിയാണ്, കാരണം നമ്മുടെ പ്രൊഫഷനും കൂടിയാണ് അത്. വേറൊരു ടീം ചെയ്തിട്ട് അതിലുണ്ടായൊരു പാകപ്പിഴകളെ കുറിച്ച് പറയാനായിട്ടാണ് ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. അതൊന്ന് മാറ്റി നമ്മൾ വേറെ ചെയ്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥയും വന്നു. ടെക്സ്റ്റർ ഡിസൈൻ തന്നെ ഇങ്ങനെയൊക്കെ ആകും, ഇങ്ങനെയൊക്കെ ആക്കാനും പറ്റും എന്ന് തെളിയിച്ച് തന്നൊരു വീടാണിത്. അപ്പോൾ ആ ഒരു വീട്ടിൽ നമ്മളിത് മൊത്തം റിമൂവ് ചെയ്തിട്ട് നമ്മുടെ പുതിയ ടെക്സ്റ്റർ ഡിസൈൻ കയറ്റുന്നതിന് അതിനു മുമ്പ് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കേൾക്കുക, സ്കിപ്പ് ചെയ്യാതെ അത് മുഴുവനും കേട്ട് മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് നാളെ അതിലേതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒരു വീട് നശിപ്പിക്കുന്നത് എങ്ങനെയാണ്, ഇനി അത് നന്നാക്കി എടുക്കണത് എങ്ങനെയാണ്, ഇതിനെക്കുറിച്ച് അറിയാം. നമ്മൾ ഭയങ്കരമായിട്ട് നീട്ടി വലിച്ചുള്ള വീഡിയോസും ചെയ്യണില്ല, കാര്യങ്ങളും ചെയ്യണില്ല. ഇതങ്ങോട്ട് കളഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പുതിയ ആപ്ലിക്കേഷൻ ചെയ്യും. ഓക്കെ, ഈ കാണുന്ന ഇതാണ് നമ്മുടെ മഹത്തായ വർക്ക്, സ്റ്റോൺ വർക്ക് എന്നാണ് ഇതിനെ പറയണതെന്നാണ് ഇത് ചെയ്ത ആൾക്കാർ പുള്ളീനോട് പറഞ്ഞതെന്ന് പറയുന്നത്. എന്നാൽ ഒരുപാട് മൂന്നാലഞ്ച് മാസങ്ങളായിട്ട് ഇദ്ദേഹം ഫോണിൽ കോണ്ടാക്ട് ചെയ്യേണ്ട ഇങ്ങനൊരു സംഭവമുണ്ട്, എനിക്കതൊന്ന് മാറ്റി നിങ്ങൾ നന്നായി ഇത് ചെയ്ത് തന്നു എന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ സമയത്തിൻ്റെ ഒരു കുറവും അങ്ങനെയൊക്കെ ആയത് നീണ്ടുപോയി. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും നമ്മൾ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഇങ്ങോട്ട് പോകുന്നേക്കാണ് ഇത് റീ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനു മുമ്പ് ഈ സാധനം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണുക, കണ്ടിട്ട് നിങ്ങളൊന്ന് നോക്കുക. ഈ സ്റ്റോൺ എന്ന് പറയുന്ന സാധനം നിങ്ങൾ നോക്കി, ഇതിൻ്റെ മുകളിൽ പെയിൻ്റ് അടിച്ചേക്കുന്നു, ബ്ലാക്ക് പെയിൻറ്റോ എന്തോ ഒരു സംഭവം അടിച്ചേക്കുന്നു, പൊഴിയൊക്കെ കിടക്കണ ഉണ്ടല്ലോ അറിയാം. അതിനേക്കാളും വലിയ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഒരിക്കലും സ്റ്റോണ് പൊളിഞ്ഞു വരില്ല. ഇത് എന്താണ്, റബ്ബറ് പോലെ ഈ സാധനം പൊളിഞ്ഞു തന്നെയാണ് ഈ കാണുന്നത്. ഇതാണ് മെയിനായിട്ടുള്ള ഇതിൻ്റെ അവസ്ഥ. ഇത് ഇവർ ഇവിടെ നിന്നുകൊണ്ട് പൊളിച്ചതാണ്, ഈ കാണുന്ന വൈറ്റ് പ്രതലം പൊളിച്ച് കളഞ്ഞേക്കെന്താ. ഇതുമൊക്കെ പെയിൻ്റ് അടിച്ച് ഇതാക്കി, അതിൻ്റെ ആ ലൈൻസൊക്കെ നിങ്ങൾ ശരിക്കൊന്ന് നോക്കി, ആ ലൈൻസും കാര്യങ്ങളൊക്കെ ഒന്ന് മേളിലോട്ടൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇതിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്റ്റോൺ വെറുതെ അടിച്ചേക്കണയാണോ ഇത് സ്റ്റോൺ തന്നെയാണോ എന്നുള്ളത് എനിക്ക് പോലും അറിയാൻ പാടില്ല. ഈ സ്റ്റോൺ വർക്ക് എന്ന് പറഞ്ഞ മെറ്റീരിയൽ ഒരിക്കലും ഒരു പ്രതലത്തിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ പൊളിഞ്ഞൊന്നും പോരില്ല. കാരണം അത് പൊളിച്ച് കളയാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. സ്റ്റോൺ വർക്ക് റിമൂവ് ചെയ്യാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ശരിക്കും സ്റ്റോൺ വർക്കൊന്നുമല്ല, ഇത് വേറെന്തോ സംഭവമാണെന്നാണ് തോന്നുന്നത്. കാരണം ഇതിൽ തല്ലുണ്ട്. ഇനി എംസാൻഡിൽ, എനിക്ക് തോന്നുന്നത് എംസാൻഡിൽ പെയിൻറ്റ് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് അടിച്ചു വച്ചേക്കണമെന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ ബാക്ക് വശം നിങ്ങൾ നോക്കി കണ്ടാ, സ്റ്റോണിന് ഇങ്ങനെയൊന്നും അല്ല ഇരിക്കുന്നത്, സ്റ്റോൺ ഇങ്ങനെയൊന്നും വരില്ല. ഇത് വളരെയധികം മോശമായ പരിപാടിയായിപ്പോയി. ഇത് ചെയ്തത് ആരാണെങ്കിലും ഇത്രയും അധികം മോശമായ പരിപാടിയാണ് പോയി. കാരണം എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, കാരണം ഞാൻ ഈ പ്രൊഫഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെപ്പോലുള്ള ഒരുപാട് ആളുകൾക്ക് നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ഈ ചെയ്തു വച്ചേക്കുന്നത്. കാരണം ഇങ്ങനെ വർക്കുകൾ ചെയ്യുന്നതുകൊണ്ട് പല ആളുകൾക്കും ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാൻ പേടിയാവും, അവർ ആ ഒരു മേഖലയെ വേറെ രീതിയിൽ കാണും. അപ്പോൾ ഇതൊക്കെ വളരെ മോശമായി പോയി. അറിയില്ലെങ്കിൽ അറിയാവുന്നവരെ കൊണ്ട് വിളിപ്പിച്ച് ചെയ്യുക, അല്ലെങ്കിൽ കസ്റ്റമറോട് പറയുക എനിക്ക് ഈ വർക്ക് അറിയില്ല എന്നുള്ള വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞ് ഇതാക്കി വിടുക. വെറുതെ ഏറ്റ് ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുക, ഈ എന്താ പറയുക, റബ്ബർ ഷീറ്റ് പൊളിക്കണോ അല്ലെങ്കിൽ ഇങ്ങനെ പൊളിച്ചെടുക്കണ ഈ സാധനം എനിക്ക് മനസ്സിലാകില്ല. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണതെന്ന്, ഇങ്ങനെയാണോ ഈ സാധനം ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇത്ര ഇതാണ് ഇന്ന് നമ്മൾ പറയാനുള്ളത്. എന്തായാലും ഒരു പ്രവാസികളുടെ വീടാകുമ്പോൾ അദ്ദേഹം അവിടെ കിടന്ന് മരുഭൂമി കിടന്ന് കഷ്ടപ്പെടുന്ന ഉണ്ടാക്കുന്ന പൈസയാണിത്. അത്രയെങ്കിലും ഒരു മര്യാദ നിങ്ങൾ അവരോട് കാണിക്കണം. കാരണം നമ്മുടെ നാട്ടിൽ കിടക്കുമ്പോൾ അവരവിടെ സൂട്ടും കോട്ടും ഇട്ട് കളിച്ചു കിടക്കുന്ന പോലെയാണ് നിങ്ങൾക്ക് നമുക്ക് തോന്നുള്ളൂ. പ്രവാസിയാണല്ലോ, ഗൾഫുകാരനാണല്ലോ, ദുബായ്, ഖത്തർ അല്ലെങ്കിൽ സൗദി. പക്ഷെ അവിടെ നമ്മുടെ നാടും വീടും കുടുംബമൊക്കെ വിട്ടിട്ട് അവിടെ പോയി കിടക്കുന്നത് അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാക്കാനാണ്. ആ ഒരു വരുമാനത്തിൻ്റെ ചെറിയൊരു പങ്കാണ് അവരുടെ വീട് മോഡിഫിക്കേഷന് വേണ്ടി അവരെടുക്കുന്നത്. അപ്പോൾ അവരുടെ ഭവനം നല്ല രീതിയിൽ ഇരിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നതാണ്. ആ വിയർപ്പിൻ്റെ ഫലം
നമ്മൾ നമുക്ക് തന്നിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കണം. അതാണൊരു മര്യാദ. എന്തായാലും വളരെയധികം വിഷമമുണ്ട്. ചെയ്യുന്ന കസ്റ്റമേഴ്സ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു വർക്ക് ചെയ്യാൻ വരുന്ന വ്യക്തി ഏതായിക്കോട്ടെ, അയാളുടെ കയ്യിലെ ഫോട്ടോസുകൾ കണ്ടുകൊണ്ട് മാത്രം നിങ്ങൾ അദ്ദേഹത്തിന് വർക്ക് കൊടുക്കരുത്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോസുകൾ പല രീതിയിൽ നിന്നും പല ഗ്രൂപ്പിൽ നിന്നും പല ആളുകളിൽ നിന്ന് കളക്ട് ചെയ്ത് വെച്ചതായിരിക്കും. അദ്ദേഹം ചെയ്ത വർക്കാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത സൈറ്റ് പോയി സന്ദർശിക്കുക, കാണുക, എന്നിട്ട് മാത്രം നിങ്ങൾ വർക്ക് കൊടുക്കുക. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് ആളുകൾ വർക്ക് തന്നെയുണ്ട്. കാരണം ഞാൻ ലൈവ് വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ വർക്കുകൾ കാണാൻ പറ്റും, ഞാനാ ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റും, അതിൻ്റെ ഒരു ട്രസ്റ്റ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ യൂട്യൂബ് നടത്താത്ത ആൾക്കാർ, അല്ലെങ്കിൽ മറ്റുള്ള മേഖലയിൽ നടത്തുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പെയിൻറ് പണിക്ക് വരുന്ന ആൾക്കാരാണെങ്കിലും, അവർ നെക്സ്റ്റ് നേരത്തെ ചെയ്തിട്ടുള്ള വർക്കുകൾ പോയി കണ്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ വർക്ക് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരും. കാരണം ഇത് റിമൂവ് ചെയ്യാൻ വളരെ എളുപ്പമാണ് എന്ന് പറയരുത്. ചില ഭാഗങ്ങളിൽ ഹാർഡ് ഉണ്ടാവും, ചില ഭാഗങ്ങളിൽ സോഫ്റ്റ് ആയി. ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ യൂട്യൂബിൽ ഈ ടെക്സ്റ്റർ ഡിസൈനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ക്ലാഡിംഗ് ടെക്സ്റ്റർ, സ്റ്റോൺ ടെക്സ്റ്റർ എന്നൊക്കെ അടിച്ച് നോക്കുമായിരുന്നു. അന്ന് യൂട്യൂബിൽ യാതൊരു വിധത്തിലുള്ള റെസ്പോൺസോ കാര്യങ്ങളോ ഒരു വീഡിയോ പോലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ സെർച്ച് ലിസ്റ്റിൽ പോലും കണ്ടിട്ടില്ല. ക്ലാഡിംഗ് ടെക്സ്റ്റർ എന്നൊക്കെ അടിയും, കടപ്പ ടെക്സ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അടിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പോഴൊന്നും യൂട്യൂബിൽ ഇതുപോലത്തെ ഉള്ള വീഡിയോസോ അല്ലെങ്കിൽ കടപ്പ ചെയ്യുന്നതോ സ്റ്റോൺ ചെയ്യുന്നതോ ഒരു വീഡിയോ പോലും ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് നമ്മൾ യൂട്യൂബ് തുറന്നു നോക്കുകയാണെങ്കിൽ ക്ലാഡിങ്ങിൻ്റെ ടെക്സ്റ്റർ, കട സ്റ്റോൺ ടെക്സ്റ്റർ എന്നൊക്കെ അടിച്ചു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ചാനലുകൾ വന്നിട്ടുണ്ട്. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഒരുപാട് ചാനലുകൾ വന്നിട്ടുണ്ട്. അതിൽ നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്, എന്തോ ഒരു രസം എന്നുള്ള രീതിയിൽ വീഡിയോ ഇടുന്നവരും ഉണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഇറങ്ങിയ പിന്നെ ഒരുപാട് ടെക്സ്റ്റർ ഡിസൈൻസിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. മെയിനായിട്ട് മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തുടങ്ങിയ ചാനലുകളും ഉണ്ട്. പിന്നെ ഇതും ഇങ്ങനെയും യൂട്യൂബിൽ വീഡിയോസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ചാനൽ ചെയ്യണവരുണ്ട്. ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ആൾക്കാർ ഇതുവഴി നമുക്ക് ജോലി ഉണ്ടാവുമല്ലോ, വർക്ക് കിട്ടുമല്ലോ, വർക്ക് പിടിച്ച് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് തുടങ്ങുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് തുടങ്ങിക്കോ, നിങ്ങൾ ചെയ്യുന്നത് നല്ല കാര്യങ്ങൾ തന്നെയാണ്. വീഡിയോസും ചെയ്യുന്നത് തന്നെയാണ്, ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളുമാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിച്ചും ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിരുന്നു. അതിനുശേഷം മാത്രമാണ് ഇത് നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ചാനൽ തുടങ്ങിയതും വീഡിയോസ് ചെയ്യുന്നതും. വർക്ക് എന്ന് പറഞ്ഞ സാധനം ഒരിക്കലും ഇതുപോലെ പൊളിഞ്ഞു വരില്ല. അപ്പോൾ ഇതുപോലെയുള്ള വർക്കുകളൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വ്യക്തമായിട്ട്. അവൻ നല്ലൊരു ആപ്ലിക്കേറ്ററാണോ, നന്നായിട്ട് വർക്ക് ചെയ്യണ ആളാണോ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇതുപോലൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ വളരെയധികം പ്രയാസമാണ്. ഇനിയിപ്പോൾ ഇത് റിമൂവ് ചെയ്യണതിനൊരു കാശ്, അത് കഴിഞ്ഞ് ഇതിൻ്റെ മേളിൽ ടെക്സ്റ്റർ ചെയ്യണതിൻ്റെ കാശ്, ഈ ഒരു ഇത് ചെയ്തതിനേക്കാളും ഇരട്ടി പൈസ ചിലവാകും. ഇത് അവരുടെ പുറകെ നടക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ എല്ലാം കൊണ്ടും ശ്രദ്ധിക്കുക, കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ആപ്ലിക്കേറ്റേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത ഡിസൈൻ ഉണ്ടെങ്കിൽ എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് ചാടി പിടിച്ച് ചെയ്യാതിരിക്കുക. നമ്മൾ പെയിൻറ്റേഴ്സാണ് അല്ലെങ്കിൽ നമ്മൾ ആപ്ലിക്കേറ്റേഴ്സാണ്, നമ്മുടെ വില നമ്മളായിട്ട് കളയാൻ പാടില്ല. ഇതുപോലുള്ളതൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തിനാണ് നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്? ഇത് അതുപോലെ നമ്മളെപ്പോഴും പറയും, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ മേടിച്ച് ചെയ്യണം, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ മേടിച്ച് ചെയ്യണമെന്ന്. അപ്പോൾ ആളുകൾ കിട്ടണ സാധനം വെച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളത് നമ്മൾ വീഡിയോസിൽ പലപ്പോഴും പറയാറുണ്ട്. ടെക്സ്റ്റർ മെറ്റീരിയൽ ടെക്സ്റ്ററാണ് ചെയ്യുന്നത്, സ്റ്റോണിന് സ്റ്റോണാണ്. എന്നാലും ആളുകൾ വിളിച്ച് ചോദിക്കും, ഏത് പുട്ടിയാണ്, വാൾ പുട്ടിയാണോ, ജെ കെ പുട്ടിയാണോ, ബിർള പുട്ടിയാണോ? അതുപോലെ നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും പറയും, വീഡിയോ മുഴുവനും കാണില്ല, എന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ സംശയങ്ങൾ ചോദിക്കും. അതാണ് മെയിനായിട്ട് വിഷയങ്ങൾ ഇങ്ങനെ വന്നത്. കാണാൻ സമയമില്ല, 10 മിനിറ്റ് 15 മിനിറ്റ് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കാണാൻ സമയമില്ല ആളുകൾക്ക്. കണ്ട് മനസ്സിലാക്കുക, ഇതാക്കി വിടുക, അല്ലെങ്കിൽ കാണാതിരിക്കുക, അങ്ങനെയൊക്കെയല്ലേ ചെയ്യണ്ടേ? കാരണം നമുക്ക് എന്തായാലും വർക്ക് ഉണ്ട്, നമ്മൾ ആ വർക്ക് കൊണ്ട് പോകണം, അതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് വീഡിയോസ് ഇടുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അത് ഉപകാരമാണെങ്കിൽ ഉപകാരമാട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ആ ഉപകാരം കിട്ടിയിട്ട് ഇപ്പോഴും നല്ല രീതിയിൽ ചെയ്യണം ഒരുപാട് ആളുകൾ എനിക്കറിയാം. അപ്പോൾ നമ്മൾ ഇനി ഇത് മൊത്തത്തിലാണ് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്തിട്ട് നമുക്കിത് അടുത്ത ടെക്സ്റ്റർ ചെയ്യാനുള്ള പരിപാടി നോക്കാം. ഇതാണ് ഇതിൻ്റെ അവസ്ഥ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. കുട്ടിവേടിന് വെറുതെ നമ്മളൊന്ന് സ്ക്രാപ്പ് ചെയ്യുമ്പോൾ അതൊന്ന് പൊളിഞ്ഞു വരും, അത്രേ ഉള്ളൂ ഇതിൻ്റെ ഉറപ്പെന്ന് പറയുന്ന സാധനം. നമ്മൾ ഈ റബ്ബറൊക്കെ ഒട്ടിച്ച് നോക്കണമല്ലോ, അതിൻ്റെ ഉള്ളിൽ പൊടി തന്നെ ഉണ്ടോ, ഫ്രെയിമറ് പോലും അടിച്ചിട്ടില്ല, എന്തോ കുട്ടിയൊക്കെ പേരിനെന്തോ വലിച്ചിട്ടിട്ടുണ്ട്. എന്താ ചെയ്തേക്കണം ഭിത്തിയിലെന്നറിയില്ല, കാരണം അവിടുത്തെ പെയിൻറ്റേഴ്സ് തന്നെയാണ് ഇത് ചെയ്തത്. ഞങ്ങളിത് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഈ സാധനം കളഞ്ഞത്. നല്ല രീതിയിൽ സമയം എടുത്ത്
ഇത് തിരുവനന്തപുരം ആറ്റിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പുള്ളി ഗൾഫിലാണ്, സൗദിയിലാണ്. അപ്പോൾ പുള്ളിയുടെ വർക്കാണ് പുള്ളി പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാനീ പറയണത്. അപ്പോൾ ഇതാണ് മൊത്തം കളഞ്ഞു കഴിഞ്ഞപ്പോൾ ഉള്ളൊരു സീനറി. ഇപ്പോൾ ആകെ മൊത്തത്തിൽ അത് അങ്ങോട്ട് ചെയ്യ് കളഞ്ഞ്. ഇപ്പോൾ അത് പ്രൈമർ അടിക്കുകയാണ്, കാരണം ഇനീൻ്റെ മേളിൽ നമ്മൾ സ്റ്റോണല്ല ചെയ്യണം, ടെക്സ്റ്ററാണ് ചെയ്യണേ, ക്ലാഡിങ്ങിൻ്റെ ടെക്സ്റ്ററാണ്. അത് നീറ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പ്രൈമർ അടിക്കണം, പ്രൈമർ അടിക്കാതെ ഇനി ചേട്ട് കാര്യമില്ല. അവർ പ്രൈമറൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല, പ്രൈമർ പോലും അടിക്കാതെയാണ് ആ സംഭവം അങ്ങനെ ഇട്ടാണ്. നമ്മളത് പ്രൈമറൊക്കെ ഒന്ന് അടിച്ചിട്ട് സെറ്റാക്കി കൊടുത്ത് ഉഷാറാക്കി എടുക്കണം എന്തായാലും. എന്തായാലും നമ്മുടെ ആര് ചെയ്താലും നമുക്ക് കൂടി നടക്കേടല്ലേ, നമ്മൾ ഈ ഒരു ജോബിൽ നിൽക്കുന്ന ആളല്ലേ. അപ്പോൾ അത് നമ്മൾ ഭംഗിയാക്കി കൊടുക്കണം. ഇപ്പോൾ സമയം രാത്രിയൊക്കെ കഴിഞ്ഞ്, നമ്മൾ ക്ലാഡിങ്ങിൻ്റെ പാറ്റേനൊക്കെ ഇട്ട് ഇറങ്ങണുള്ളൂ. രാത്രിയൊക്കെ നിന്നാണ് തീർത്തത്, പകൽ ഉള്ള കാഴ്ച ഇതാണ്, മൊത്തം തീർന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വലിയ ആപ്ലിക്കേഷനൊന്നും കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ താഴത്ത് കോപ്പറും മുകളിൽ മൾട്ടി കളറും ആണ് കൊടുത്തേക്കണത്. ആ ഒരു ഫിനിഷിംഗ് ആണ് കാണുന്നത്. ഡബിൾ ഷെയ്ഡിൽ താഴെയും മുകളിലും കൊടുത്ത് ആ ക്ലാഡിങ് ടെക്സ്റ്ററിൽ അത് ഫിനിഷ് ചെയ്ത് ഈവനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അത് അതിൻ്റെ ആ ഒരു ഭംഗിയാണ് ആ കാണുന്നത്. ഞങ്ങളുടെ വർക്കൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ്, ഞങ്ങൾ സിറ്റ് ഔട്ടിൽ ഫില്ലറിൽ അതുപോലെ തന്നെ ആ ഗ്രില്ലിൻ്റെ ഉള്ളിൽ ഒക്കെ ചെയ്തിട്ടുണ്ട്. പഴയ ആ ഒരു വീടാണ് നമ്മൾ കണ്ടത്, കാണിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നമ്മൾ ചെറിയൊരു വെറൈറ്റി മോഡലൊരു വുഡ് ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മളതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്, വിശദമായിട്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. പിന്നെ ഈ ഗ്രില്ലിൻ്റെ ഉള്ളിൽ വളരെ സിമ്പിളായിട്ട് നമ്മളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ടെക്സ്റ്റർ അല്ല അത്, ബ്ലാക്കിൽ നമ്മൾ സിൽവർ കിറ്റ് കൊണ്ട് ആപ്ലിക്കേഷൻ ചെയ്തേക്കുന്നതാണ്. ടെക്സ്റ്റർ പോലെ ഇരിക്കും, എന്നാൽ ടെക്സ്റ്റർ അല്ല. അപ്പോൾ അതും ആ അതിൻ്റെ ഉള്ളിലൊരു ഭംഗി അവർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അതും ചെയ്ത്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് നമ്മുടെ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്. അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വർക്കുകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് ഇതുപോലെയുള്ള അബദ്ധങ്ങൾ പറ്റരുത്. ക്വാളിറ്റി ക്വാണ്ടിറ്റി എല്ലാം ശ്രദ്ധിക്കണം. നമ്മൾ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഒരു വീട് പണി എന്നുള്ളത്, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമ്മളൊരിക്കലും നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. വീഡിയോസുകൾ കാണുമ്പം വ്യക്തമായി മനസ്സിലാക്കി കാര്യങ്ങൾ പഠിച്ചിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, ഓൾ ദി ബെസ്റ്റ്.